ഇതെന്റെ പഴയ തോക്ക്. ഇതിന്റെ ഉള്ളിലെ സുനാപ്പി ഏടിയ പോയെന്നായിരിക്കും അറിയില്ല. ഇതിന്റെ കാലാവധി കഴിഞ്ഞ്. ഇനി ചെറിയ കളികളൊന്നുമില്ല, വലിയ കളികൾ മാത്രം. ഹായ് ഗൈസ്, ഐ ആം ബാക്ക്. ഇതാ ഞാൻ വീഡിയോ ഇടാൻ വരാത്ത ഇവന്മാർ അപ്പത്തെ കേടുന്നേലും കയറി വരും. അപ്പൊ ഗൈസ്, ഇന്നത്തെ കണ്ടന്റ്സ് അയച്ചാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സ്പെഷ്യൽ താങ്ക്സ് ഉണ്ട്. ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ചാളാ ഞാൻ. ഒരു മിനിറ്റ് ഇപ്പൊ ആക്കി തരാം. അപ്പൊ ലൈക്കും ചെയ്തേക്ക്, സബ്സ്ക്രൈബും ചെയ്തേക്ക്, നേരെ വീഡിയോയിലേക്ക്.